മൂന്ന് വലിയ വാഹ എടുത്തിട്ടുണ്ട് വറുത്തരച്ച് കറി വെക്കാനാ. മൂന്നും കൂടെ ഒരു 8 കിലോ മീനുണ്ട്. ഇതൊന്ന് വെട്ടി വൃത്തിയാക്കുക, സൈഡൊന്ന് ചെത്തി എടുക്കണം. സൈഡ് ചെത്തി ഇതൊന്ന് വാർന്നെടുക്കണം. തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, ഇതൊന്ന് പീസാക്കാൻ പോവുക. റൗണ്ടിന് കട്ട് ചെയ്ത് ചെറിയ പീസാണ് എടുത്തേക്കുന്നത്. മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്, ഒരു 3-4 വെള്ളത്തിൽ ഒന്ന് നന്നായി കഴുകിയെടുക്കണം. പൊളിച്ച മീനാണെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. മണ്ണും ചെളിയും ഒന്നും കാണരുത്. ആ ഇത് വേണ്ട, ചോരമയോ ഒന്നുമില്ല, നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നത്. തീ ഒന്ന് കത്തിക്കാൻ പോവാ. തീ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. ഉരുളി അടപ്പ് വെക്കുക, തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ. ഉരുളി ചൂടായിട്ടുണ്ട്, ഒരു 2 തേങ്ങയാണ് എടുത്തേക്ക് വറുത്തരയ്ക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ലപോലെ കറക്കി ഒന്നും ചേരുന്നത്, നല്ല നല്ല ചുമ ചുമന്നിരിക്കണം. ഒരുവിധം ഒന്ന് തേങ്ങ ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ കറിവേപ്പിലയൊക്കെ നല്ലപോലെ മുരിയണം. ഇതിനകത്ത് ഒരു 10-12 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. തേങ്ങ ഒരുവിധം മുരിഞ്ഞിട്ടുണ്ട്, സകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ മുരിയണം. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതൊരു കോരി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാൻ പോവുക. കൊച്ചുള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണ ഇതെല്ലാം കൂട്ടിട്ട് മുരിച്ചെടുത്ത തേങ്ങ ഒന്ന് അരച്ചെടുക്കാൻ പോവുക. കറി വെക്കാനായിട്ട് ഉരുളി അടപ്പ് വെക്കുകയാണ്. തേങ്ങ വറുത്ത ഉരുളിക്കകത്താണ് എണ്ണ ഒഴിക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. 1 സ്പൂണ് കടുക് ഇടുക. ഒരു സ്പൂൺ ഉലുവ. ഉലുവ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കൊച്ചുള്ളി ഇടുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 10-12 പച്ചമുളക്, രണ്ടായിട്ട് കീറിയതാ. പച്ചമുളകൊക്കെ ഇതിന് കുറച്ച് മതി. നമ്മൾ കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പില. പച്ചമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മുരിയണം. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനകത്ത് ചേർക്കുക. ഒരു 150 ഗ്രാം തോട്ടുപുളി. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി. ഒരു 7 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മീൻ തോനയുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കണം. നല്ലപോലെ മുരിയണം. തീ കൂടുതൽ ഇടരുത്, കരിയുകയും ചെയ്യരുത്. ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി. കുളമീനായതുകൊണ്ട് ഒരു 3 സ്പൂണ് കുരുമുളക് പൊടി. മഞ്ഞപ്പൊടി 1 സ്പൂണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീ കുറച്ചിട്ടേക്കുവാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മുരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. ഇത് നല്ലപോലെ ഇത് തിളച്ച് എണ്ണയൊക്കെ ഇറങ്ങണം. കുറച്ച് ഉപ്പ്, ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നോക്കിയിട്ടിടാം. നേരത്തെ വറുത്തെടുത്ത തേങ്ങയാണ് ഇതിനകത്തോട്ട് ചേർക്കുക, അരച്ചത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇത് കട്ടിയാണ് അരപ്പ്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. മീൻ മുങ്ങാനുള്ള വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പം മീനിടാം. ഒരു നാല് തക്കാളി ഇതിൻ്റെ കൂടെ ഇടുക. ഇത് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കണം. ഇതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ്, വറുത്തരച്ച അരപ്പിൻ്റെ നല്ല മണമൊക്കെയാണ്. വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഇതിനകത്തോട്ട് ഇടാൻ പോവുക. ആദ്യമേ തല അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് കറക്കി ഒന്ന് വെച്ച് കൊടുക്കുക. ഉണ്ടാ കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളറാണ്. ആ എണ്ണയൊന്നും കണ്ടവനോ ഒഴിച്ചിട്ടില്ല, തേങ്ങയുടെ എണ്ണയാണ് കൂടുതൽ. കുറച്ച് പച്ചക്കറിയപ്പലയും കൂടി ഇതിൻ്റെ കൂടെ ഇടുവാണ്. ഇതിൻ്റെ മേളിൽ ഇടും. ഇത് എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് അങ്ങ് വേവിക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി മണമൊക്കെയാണ്. ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്നൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ടേസ്റ്റർ. എന്തുണ്ട്? ഉണ്ടോ? ഉപ്പ് എരിയും പുളിയും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത് ടേസ്റ്റ്. അച്ഛനും കൂടെ ഒന്ന് നോക്കട്ടെ. കുഴപ്പമില്ല, ഒരു ശകലം ഉപ്പ് കുറവുണ്ടെന്നേ ഉള്ളു. ടേസ്റ്റ് പറഞ്ഞതെല്ലാം കറക്റ്റാണ്. അച്ഛനും കൂടെ വേണം. ഒരു അര സ്പൂണ് ഉപ്പ് കുറവുണ്ട്. ഒന്ന് കറക്കി വെച്ച് കൊടുക്കണം. നല്ലപോലെ പറ്റിയിട്ടുണ്ട്. 10 മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചൊന്ന് പറ്റിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ ഇരിക്കുവാണ്. കറി അടിപൊളിയായിട്ടുണ്ട്. പൊറോട്ടയ്ക്കകത്തോട്ട് ഇത് ടേസ്റ്റ് ചെയ്യാൻ കോരി വെക്കുക. വലിയ തലയാണ് ആദ്യമേ. ഇവിടെ ടേസ്റ്റർക്ക് വലിയ ഭക്ഷണമാണ് വേണ്ടതെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഗ്രേവി അതിനകത്തോട്ട് കുറച്ച് ഒഴിക്കുക. നല്ല അടിപൊളി മണമാണ്. ഇച്ചേ കഴിക്കടൂ പൊറോട്ടയും. അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ സാധനം. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ കറി. ഉപ്പും എരിയും പുളിയും എല്ലാം കറക്റ്റ് പാകത്തിനാണ് ഉള്ളത്. പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചീനിയുടെയും എല്ലാം കഴിക്കാൻ പറ്റിയ സാധനം. ഇതുണ്ട് അങ്ങോട്ട് വീഡിയോക്ക് എത്തും. വേഷേ വേണ്ടു അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ്. ഉപ്പ് എരിയും പുളി എല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കഴിക്കുക. നിച്ചുവേ എങ്ങനെയുണ്ട്? അങ്ങോട്ട് നോക്കി പറയാം. അതായത് തലയാണ് ഉണ്ടോ?
അച്ഛൻ കഴിയുന്നത്. അടിപൊളി സാധനമാണ്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് വെല്ലടിക്കണം. സൂപ്പർ.